വെൽക്കം ടു SK ടോക്സ്. ഞാൻ ഈ കാരേജ് ഉണ്ടല്ലോ, ഇതെങ്ങ് ഇളക്കി നോക്കൂ, ഉണ്ടോ? അല്ലെങ്കിൽ വീഡിയോയിൽ ഒരേ പോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത് മനസ്സിലായോ? ഉണ്ടോ കാരേജ്? ഈ കാരേജിൽ നിങ്ങളൊരു കാര്യം കാണിക്കാൻ വേണ്ടി ഞാൻ ഇതെടുത്തതാണ്. നിൽക്കേ, ഇത് സിലിണ്ടറാണെന്നറിയാമല്ലോ, ഉണ്ടോ? പ്ലാറ്റൻ സിലിണ്ടറൊക്കെ അറിയാമല്ലോ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട്, സിലിണ്ടറിൻ്റെ താഴെയായിട്ടാണ് ഈ മഞ്ഞ, ഉണ്ടോ? അത് ഞാൻ ടൈപ്പ് മെഷീനിലാണ് സെറ്റ് ചെയ്ത് വയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇളക്കിയതാണ്. നിങ്ങൾക്ക് അറിയാമോ ഇതെന്തുവെന്ന്? ഈ കാരേജിനോട് ചേർന്ന് ഈ ഇരിക്കുന്ന ഈ റബ്ബർ റോളർ എന്തുവാ? റബ്ബർ റോളറാണ്. നോക്കൂ, എത്ര സെറ്റാണുള്ള? 2 സെറ്റ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഇതിനെയാണ് ഫീഡ് റോളർ എന്ന് പറയുന്നത്. ഫീഡ് റോളർ കണ്ടോ? ഫീഡ് റോളർ കണ്ടോ? ഫീഡ് റോൾ റിലീസറാണിത്. ഇത് നോക്കി, ഉരുണ്ട് വരുന്നത് കണ്ടോ? ഫീഡ് റോൾ റിലീസറാണിത്. ഫീഡ് റോൾ റിലീസർ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് സ്പീഡായി കറങ്ങണ്ട. അതാ കറങ്ങുന്നുണ്ടോ? അത് നോക്കി, ഉണ്ടോ? ഈസി ആയിട്ട് കറങ്ങുന്നുണ്ടോ? ഉണ്ടോ? കാരേജുമായിട്ടുള്ള ബന്ധം വിട്ടിരിക്കുക. അപ്പം പേപ്പറൊക്കെ നമുക്ക് ശരിക്കും ഫീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പേപ്പർ അഡ്ജസ്റ്റർ അഥവാ ഫീഡ് റോൾ റിലീസർ ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് അനങ്ങൂല. അത് നോക്കി, ഞാൻ അനക്കുന്നുണ്ട്, അനങ്ങുന്നില്ല. ഉണ്ടോ? കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇതെന്താണ്? പേപ്പർ അഡ്ജസ്റ്റർ അല്ലെങ്കിൽ പിന്നെ ഫീഡ് റോൾ റിലീസർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഫീഡ് റോളിനെ റിലീസ് ചെയ്യുന്ന സാധനമാണ് ഇത്. കണ്ടോ? അപ്പോൾ ഇത് ഫീഡ് റോളർ. ഫീഡ് റോളർ ഇവിടെയും ഉണ്ട്, ഇവിടെയും ഉണ്ട്. കണ്ടോ? ഇതേപോലെ ഈ സിലിണ്ടറിൻ്റെ അടിയിലും ഉണ്ട്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, സിലിണ്ടറിൻ്റെ അടിയിലായിട്ടാണ് ഇതിൽ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഫീഡ് റോളർ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? സിലിണ്ടറിൻ്റെ അടിയിലായിട്ട്. കണ്ടോ? ഞാനിത് ഇളക്കി എടുത്തുകൊണ്ടാണ് ഇതിൻ്റെ അടിഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? മനസ്സിലായില്ലേ? കണ്ടോ? ഫീഡ് റോൾ, ഫീഡ് റോൾ ഉണ്ടോ? ഫീഡ് റോൾസ്. ഓക്കെ, ഇത് പേപ്പർ അഡ്ജസ്റ്റർ എന്ന് പറയും. സിലിണ്ടറുമായിട്ട് ചേർന്നാണ്. ഇതിൻ്റെ സ്ഥാനം ചോദിക്കും കേട്ടോ പരീക്ഷയ്ക്ക് ചോദിക്കും. ഈ ഫീഡ് റോൾ റിലീസർ അഥവാ പേപ്പർ അഡ്ജസ്റ്റർ എവിടെയാണെന്ന് ചോദിക്കും. എവിടെയാ? വലത്തേ അറ്റത്താണ്. കാരേജിൻ്റെ വലത്തേ അറ്റത്താണ്. ഈ പ്ലാറ്റൻ നോബിനും സിലിണ്ടറിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു എന്ന് പറയണം. വലത്തേ അറ്റത്താണ് സിലിണ്ടർ, പിന്നെ കാരേജിൻ്റെ, ഇത് കാരേജ് അല്ലേ? കാരേജിൻ്റെ വലത്തേ അറ്റത്താണ് ഫീഡ് റോൾ റിലീസർ അഥവാ പേപ്പർ അഡ്ജസ്റ്റർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഫീഡ് റോളറിനെ കൺട്രോൾ ചെയ്യുന്നതാണിത്. മനസ്സിലായോ? അപ്പോൾ എന്തിൻ്റെ ഇടയിൽ? സിലിണ്ടറിനും പ്ലാറ്റൻ നോബിനും ഇടയിലായിട്ടാണ് ഇതിൻ്റെ സ്ഥാനം. മനസ്സിലായോ? മനസ്സിലായെങ്കിൽ താങ്ക് യു.